ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിലെ അൽ ഷിഫ ആശുപത്രിയിൽ ഹമാസ് സംഘം ഉപയോഗിച്ചിരുന്ന തുരങ്കം കണ്ടെത്തിയതായി ഇസ്രായേൽ സൈന്യം അറിയിക്കും. ഹമാസ് വലിയ വലിയ ഹോസ്പിറ്റലുകളുടെ താഴെ ഭൂഗർഭ അറകളുണ്ടാക്കി അവിടെയൊക്കെ ആയുധ ശേഖരവും ഭീകര ആക്രമണത്തിനു വേണ്ടുന്ന സംവിധാനങ്ങളും ഒരുക്കുകയായിരുന്നു. ഇത് കുറേ മുമ്പ് തന്നെ ഇസ്രായേൽ ആരോപിക്കുന്നതാണ്. അത് വെറും ആരോപണമായിരുന്നില്ല, അത് യാഥാർത്ഥ്യമാണ് എന്ന് ഇന്ന് പുലർന്നിരിക്കുന്നു. ആശുപത്രിയിലെ ഔട്ട്ഡോർ പ്രദേശത്തുള്ള തുരങ്കത്തിന്റെ പ്രവേശന കവാടം ഉൾക്കൊള്ളുന്ന ദൃശ്യങ്ങൾ ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. കോൺക്രീറ്റും മരകഷ്ണങ്ങളും കൊണ്ട് ചുറ്റപ്പെട്ട ആഴത്തിലുള്ള ഒരു ദ്വാരത്തിന്റെ ദൃശ്യമാണ് വീഡിയോയിലുള്ളത്. കൂടാതെ ആയുധങ്ങൾ നിറച്ച ഒരു വാഹനം ആശുപത്രി പരിസരത്ത് നിന്ന് കണ്ടെത്തിയതായി സൈന്യം അറിയിച്ചു. എല്ലാം വെളിപ്പെട്ടു. അൽ ഷിഫ ആശുപത്രി സമുച്ചയത്തിൽ നിന്നും ആയുധങ്ങൾ നിറച്ച വാഹനം ഇസ്രായേൽ സേന കണ്ടെത്തി. AK-47, RPG സ്നെപ്പർ റൈഫിൾ, സ്നെപ്പർ റൈഫിള്, ഗ്രനേഡ്, മറ്റ് സ്ഫോടക വസ്തുക്കൾ തുടങ്ങിയവയെല്ലാം ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു. ഇസ്രായേൽ സേന പുറത്തുവിട്ട സോഷ്യൽ മീഡിയ കുറിപ്പിൽ വളരെ കൃത്യമായി ഇത് പറയുന്നുമുണ്ട്. ആ വിഷ്വൽ സഹിതമാണ് ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ ഒരു ഇഞ്ച് പോലും പിന്നോട്ട് പോകാതെ, ബന്ദികളെ കുറിച്ച് മൈൻഡ് പോലും ചെയ്യാതെ ഹമാസ് തീവ്രവാദികളെ മാത്രം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുമ്പോൾ ഹമാസ് നിലവിളിക്കുകയാണ്. ഒരു 5 ദിവസത്തേക്കെങ്കിലും ഒന്ന് വെടിനിർത്തു, മൈൻഡ് ചെയ്തില്ല ഇസ്രായേൽ. 3 ദിവസത്തേക്കെങ്കിലും ഒന്ന് വെടിനിർത്തു, ആ 3 ദിവസം മതിയാകും ഹമാസിന് ഇസ്രായേൽ എന്ന രാജ്യത്തെ ഇല്ലാതാക്കാൻ. കാരണം ഇറാനും ഖത്തറും ഒക്കെ ഇവർക്ക് വേണ്ടുന്ന എല്ലാ സൈനിക സഹായങ്ങളും ആയുധ ശേഖരങ്ങളും പണം കൊണ്ടും പിൻബലം കൊണ്ടും പിന്തുണ കൊണ്ടും ഒക്കെ സഹായിക്കുന്നുണ്ട്. ആ ഒരു ഹുങ്ക് തന്നെയാണ് ഹമാസിനുള്ളത്. പിന്നെ അവരുടെ പ്രത്യക്ഷരായിട്ടുള്ള വൻകിട നേതാക്കളൊക്കെ ഖത്തറ് പോലെയുള്ള രാജ്യങ്ങളിൽ കുടുംബത്തോടൊപ്പം സുഖവാസത്തിലാണ്. മില്യൺ കണക്കിന് ബില്യൺ കണക്കിന് പണവും അസറ്റുകളും അവരുടെ കുടുംബത്തിന് വേണ്ടി അവർ ഉണ്ടാക്കിയിട്ടിട്ടുമുണ്ട്. ഇതിൽ പെട്ടുപോകുന്നത് സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളും ജനങ്ങളുമാണ്. ഒക്ടോബർ 7 ഹമാസ് ഇസ്രായേലിനെ കയറി ചൊറിഞ്ഞപ്പോൾ അവർ ചിന്തിച്ചിരുന്നില്ലേ ഇസ്രായേലിന്റെ കഴിവെന്താണ്, മികവെന്താണെന്ന്? ഇതിനകത്ത് പെട്ടുപോകുന്നത് സാധാരണക്കാരാണെന്ന്. ഹമാസിന് ഇപ്പോൾ അവരെന്താണോ ഉദ്ദേശിച്ചത് അത് നേടാൻ കഴിയും. അവർക്ക് കുറേയധികം ഇരകളെ കിട്ടി, അഭയാർത്ഥികളെ ലഭിച്ചു. ഇസ്രായേൽ എന്ന രാജ്യത്തെ പ്രത്യക്ഷമായി ശത്രുവായി പ്രഖ്യാപിച്ചിട്ടുള്ള ഇസ്ലാമിക രാജ്യങ്ങളെ ഇവർക്ക് അനുകൂലമായി നിർത്താൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവർ വീണ്ടും കടുത്ത ഭാഷയിൽ തന്നെ, കടുത്ത രൂപത്തിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ലെബനനിൽ നിന്ന് ഹിസ്ബുല്ലയും യമനിൽ നിന്ന് ഹൂതികളും ഉൾപ്പെടെ സിറിയയിൽ നിന്ന് ഐസിസുകാരുടെ വരേക്കും പിന്തുണ ലഭിക്കുന്നുണ്ട് ഹമാസിന്. എന്നാൽ ഇരുട്ടിലും ഭൂഗർഭ തുരങ്കങ്ങളിലും കടൽ മാർഗവും ആകാശമാർഗവും കരമാർഗവും എന്ന് വേണ്ട സകലമാന മാർഗത്തിലൂടെയും യുദ്ധമെങ്കിൽ യുദ്ധം മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇസ്രായേലിന്റെ തീരുമാനം. ഇനിയും ഏതൊക്കെ രാജ്യങ്ങൾ തങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാലും ശരി, അവരോട് യുദ്ധം ചെയ്യാൻ തയ്യാറായി തന്നെയാണ്, ആ വെല്ലുവിളി ഏറ്റെടുത്ത് തന്നെയാണ് ഇസ്രായേൽ മുമ്പോട്ട് പോകുന്നത്. ഹമാസ് വെല്ലുവിളിച്ചു, ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്. വെല്ലുവിളി ഏറ്റെടുത്ത് കഴിഞ്ഞപ്പോൾ ഹമാസ് നേതാക്കൾ ശീതീകരിച്ച റൂമുകളിൽ, വിദേശ രാജ്യങ്ങളിൽ ഇരുന്ന് കളി കാണാൻ ഗാലറിയിൽ ഇരുന്ന് ആവേശത്തോടുകൂടി കൈയടിക്കുന്ന ജനങ്ങളെ പോലെയാണ് ഇന്ന് ഹമാസ് നേതാക്കളൊക്കെ തന്നെ. ഇതിനകത്ത് പെട്ടുപോകുന്നത് സാധാരണക്കാരായ ജനങ്ങൾ. എന്നിട്ട് അവരുടെ കണ്ണീര് മാത്രം ഒപ്പിയെടുക്കാൻ നമ്മുടെ നാട്ടിലെ കുറച്ച് മാധ്യമങ്ങളും കുറച്ച് മാധ്യമ പരീക്ഷകളും. ഒക്ടോബർ 7 ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിൽ കടന്നു നടത്തിയ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേലിൽ നടത്തിയ തിരിച്ചടിയുടെ 43rd ഇന്ന്. ഹമാസ് ഇസ്രായേലിൽ ആക്രമിക്കുകയും ഇസ്രായേൽ തിരിച്ചടിക്കുകയും ഒക്കെ ചെയ്ത ആദ്യ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ ചെയ്തിരുന്നെങ്കിലും പിന്നീട് ഇതൊരു പതിവായി മാറിയതോടെ എല്ലാ ദിവസവും രാവിലെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ അപ്ഡേറ്റ് മറുനാടൻ പ്രേക്ഷകർക്ക് നൽകുന്നതാണ് എന്റെ രീതി. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഭൂരിപക്ഷവും ഹമാസ് ഭയമുള്ളവരായതിനാൽ അവർ പൊതുവെ അവിടെയും ഇവിടെയും തൊടാതെയുള്ള വാർത്തകളാണ് കൊടുക്കുന്നത്. അതേസമയം ഓൺലൈൻ ചാനലുകൾ മത്സരിക്കുകയാണ് ഹമാസിനെ അനുകൂലിക്കുന്നവർ. ഇപ്പോ ഹമാസിനെ അനുകൂലിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ടത് മുസ്ലിം പിന്തുണയാണ്. മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി മാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത്. ഇനി നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഹമാസിനെ പ്രതികൂലിക്കാൻ ഭയമാണ്. മുസ്ലിം പിന്തുണ ഇല്ലാതായി പോകില്ലേ? രാഷ്ട്രീയ കക്ഷികൾക്ക് വോട്ടാണ് ലക്ഷ്യം. അങ്ങനെ പലവിധ ലക്ഷ്യങ്ങൾക്കു വേണ്ടി
സത്യത്തെ മറച്ചു പിടിക്കുമ്പോൾ ആ സത്യം തുറന്നു പറയാൻ നിർബന്ധിതരാകുകയാണ് നമ്മൾ. നിരവധി വാർത്തകൾ ഇസ്രായേൽ സേന പേടിച്ചോടുന്നു എന്ന തരത്തിൽ കൊടുക്കുമ്പോൾ ഇസ്രായേലിനെ അനുകൂലിക്കുന്നവർ തിരിച്ചു അനേകം വാർത്തകൾ ഹമാസ് ഇല്ലാതാകുന്ന തരത്തിൽ കൊടുക്കുന്നുണ്ട്. ഞാൻ പക്ഷേ രണ്ടു വശങ്ങൾ പരിശോധിച്ച സമഗ്രമായ ഒരു റിപ്പോർട്ടാണ് കൊടുക്കുന്നത്. ഹമാസിനെയും ഫലസ്തീനെയും പിന്തുണയ്ക്കുന്ന ബി ബി സിയും അൽജസീറയും മുതൽ ഇസ്രായേലിന് വേണ്ടി വാദിക്കുന്ന ജെറുസലേം പോസ്റ്റും സി എൻ എനും ന്യൂയോർക്ക് ടൈംസും വരെ പരിശോധിച്ചാണ് രാവിലെ ഞാൻ ഇങ്ങനെ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുന്നത്. ചില ആളുകൾക്ക് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വിശദീകരണം നൽകി. 43 ദിവസത്തെ വിശേഷത്തിലേക്ക് ഇറക്കുകയാണെങ്കിൽ യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് അല്ലെങ്കിൽ വെടിനിർത്തൽ സംബന്ധിച്ച കൃത്യമായ മുന്നേറ്റമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഹമാസാണ് ഇപ്പോൾ വെടിനിർത്തൽ ഇപ്പോഴും ഒരു ദിവസമെങ്കിലും ഒന്ന് വെടിനിർത്തു, 3 ദിവസം നിർത്തു, 5 ദിവസം നിർത്തു എന്ന് പറഞ്ഞ് ഹമാസ് നേതാക്കൾ ഖത്തറിനെ സമീപിച്ചു നോക്കുന്നു. ഒന്ന് മീഡിയേഷന് നിൽക്കാൻ ഇന്ത്യയോട് പറയുന്നു, നമ്മുടെ നാട്ടില് ഓൺലൈൻ വഴി പങ്കെടുത്ത മിഷേൽ ഹമാസ് ഭീകരനാണ്. അയാൾ ആവശ്യപ്പെടുവാണ് ഇന്ത്യയോട്, നിങ്ങളുമായി നല്ല സൗഹൃദമായി കഴിയുന്ന രാജ്യമല്ലേ ഇസ്രായേൽ, നെതന്യാഹുവിനോടൊന്ന് ആവശ്യപ്പെടണം. അങ്ങനെ റഷ്യ പോലെ ഇറാൻ പോലെ പല രാജ്യങ്ങളോടും ആവശ്യപ്പെടുകയാണ് ഹമാസ് നേതാക്കൾ, ഒന്ന് യുദ്ധം നിർത്താൻ പറയണം. എന്തേ തുടങ്ങി വെച്ചപ്പോഴറിയില്ലായിരുന്നോ ഇസ്രായേൽ സേന പതിവ് പോലുള്ള ബോംബിംഗ് തുടരുകയാണ്. ഇസ്രായേൽ സേന വടക്കൻ ഗാസ പരിപൂർണമായി പിടിച്ചെടുത്തിരിക്കണം. ആക്രമി കാര്യത്തിൽ തർക്കമില്ലാതെ സമ്പൂർണമായി വടക്കൻ ഗാസ ഇസ്രായേൽ സേനയുടെ നിയന്ത്രണത്തിലാണ്. ഓരോ ഇടവഴികളിലും ഓരോ ചെറിയ വഴികളിലും ഒക്കെ ഇസ്രായേൽ സേനയുടെ സാന്നിധ്യമുണ്ട്. ഇസ്രായേൽ ടാങ്കുകൾ എല്ലായിടത്തും ഉണ്ട്, വളരെ കരുതലോടെ. അനേകം വീഡിയോ ദൃശ്യങ്ങൾ ഇസ്രായേൽ സേന പുറത്തേക്ക് വിടുന്നുണ്ട്. ഈ ആക്രമണത്തിന്റെയും പോരാട്ടത്തിന്റെയും ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ നേർക്ക് നേരെയുള്ള ഏറ്റുമുട്ടലാണ്. ഹമാസിനെ നമുക്ക് കാണാൻ കഴിയില്ല. ഹമാസ് എവിടെയാണ് ഇരിക്കുന്നത് അറിയില്ല. അവർ കൃത്യമായി നേരത്തെ തന്നെ ഇസ്രായേൽ അവര് ഒരിക്കലും നേർക്ക് നേരെ യുദ്ധത്തിന് വരുന്നവരല്ല. എന്നാലും നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് ഹമാസ് പോരാളികളാണ്. ഹമാസിനെ നന്നായി അറിയുന്ന ആളുകൾ ഹമാസിനെ ഭീരുക്കളെന്ന് തന്നെ പറയൂ. നേതാക്കന്മാര് രക്ഷപ്പെട്ടു, അണികൾ ഭൂഗർഭ അറകളിൽ ഇരുന്നിട്ട് ഗറില്ല യുദ്ധമുറ സ്വീകരിക്കുകയാണ്. ഇടയ്ക്കിടെ തുരങ്ക യുദ്ധം മാത്രം. തുരങ്കത്തിൽ നിന്ന് മിസൈലുകൾ ഇസ്രായേലിന് നേരെ തൊടുക്കുന്നു. ഇസ്രായേൽ തിരിച്ചു തൊടുക്കുമ്പോൾ അത് വന്ന് വീഴുന്നത് ആശുപത്രിയിൽ, അഭയാർത്ഥി ക്യാമ്പുകളിൽ, സ്കൂളുകളിൽ, മോസ്കുകളിൽ, എന്നിട്ട് ഇതാ പാവത്തങ്ങളെ ആക്രമിച്ചേ എന്ന് പറഞ്ഞ് ഇരവാദവും ഉന്നയിച്ചു വരുമ്പോൾ ഈ സ്കൂളുകൾക്കകത്തെ, മോസ്കുകൾക്കകത്തെ, ഹോസ്പിറ്റലുകൾക്കകത്തെ തുരങ്കങ്ങൾ ഉണ്ടെന്നും ഭൂഗർഭ അറകളുണ്ടെന്നും അറിയാത്തത് കൊണ്ടല്ല, അവർക്ക് ഇസ്രായേലിനെ പ്രതിസ്ഥാനത്ത് നിർത്തിയേ മതിയാകൂ എന്നുള്ളത് കൊണ്ടാണ്. കൃത്യമായി അവരുടേതായ പോസ്റ്റുകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അത് കരുതി തന്നെയാണ് ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും ദുർഘടം പിടിച്ച ആക്രമണമായി വിലയിരുത്തുന്നു. ഹമാസിനെ തേടി അവർക്ക് തുരങ്കങ്ങൾക്കുള്ളിലേക്ക് കയറേണ്ടതുണ്ട്. കയറുന്നു എന്ന വാർത്തകൾ വരാറുണ്ടെങ്കിലും തുരങ്കങ്ങളിൽ ചില പരിസര പ്രദേശങ്ങളിലൂടെ അന്വേഷണങ്ങൾ നടത്തുന്നു തിരിച്ചറിയുമ്പോഴും തുരങ്കങ്ങൾക്കുള്ളിലേക്ക് ഇതുവരെ പരിപൂർണമായും ഇസ്രായേൽ സേന കടന്നു കയറിയിട്ടില്ല. തുരങ്കങ്ങൾക്കുള്ളിൽ കടന്നു കയറണമെങ്കിൽ തുരങ്കങ്ങൾ തകർത്തും അടച്ചും വേണം മുമ്പോട്ട് പോകാൻ. അപ്പോൾ അവർ നേരിടുന്ന പ്രതിസന്ധി അവിടെ തങ്ങുന്നു എന്ന് കണക്കാക്കപ്പെടുന്ന തട്ടിപ്പൊട്ട് പോയപ്പെട്ട യുദ്ധ തടവുകാർ. ഉറങ്ങിക്കിടന്ന സിംഹത്തെ വിളിച്ചുണർത്തിയ അവസ്ഥയിലാണെന്ന് ഹമാസ്. വിളിച്ചുണർത്തിയ എലികളെ പോലെ ഇസ്രായേലിന്റെ കഴിവും മികവും യുദ്ധ നൈപുണ്യവും നന്നായി അറിയുന്ന ഹമാസ് അങ്ങോട്ട് കയറി ചൊറിഞ്ഞു. തിരിച്ച് 1400 ഇസ്രായേലി പട്ടാളക്കാരെ അടക്കം, സാധാരണക്കാരെ അടക്കം, കുട്ടികളും സ്ത്രീകളും വൃദ്ധരും രോഗികളും ഗർഭിണികളും ഒക്കെ ഉണ്ട്. അവരെ അടക്കം 1400 ഒറ്റ ദിവസം കൊണ്ട് അരിഞ്ഞ് തള്ളിയ, കത്തിച്ച് തള്ളിയ ഹമാസ് ഭീകരരോട് ഇസ്രായേൽ ഏത് നിലപാട് സ്വീകരിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇസ്രായേൽ കഴുത്ത് നീട്ടിക്കൊടുക്കണമായിരുന്നോ? കുറച്ചുകൂടി വെട്ടിയും കത്തിച്ചും നിങ്ങളുടെ കലി അടക്കിക്കൊള്ളാൻ? എന്തേ പ്രതിരോധിക്കാനും തിരിച്ച് പ്രതികരിക്കാനും പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാനും തിരിച്ച് പൊരുതാനുമൊന്നും ഇസ്രായേലിന് പറ്റില്ലെന്നോ? ഹമാസ് കൊന്നു തള്ളിക്കോട്ടെ, നമ്മൾ ഒപ്പന പാടാം. ഇസ്രായേൽ പ്രതിരോധിക്കാൻ പാടില്ല, അതങ്ങ് പള്ളി പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ ഇന്ന് പള്ളി പോലും കേൾക്കില്ല. ഏതാണ്ട് 238 പേരുണ്ട്. അതിൽ എത്ര പേര് വിട്ടയച്ചിരിക്കും? ബാക്കിയുള്ളവരൊക്കെ ഹമാസിന്റെ കയ്യിലാണ്. അതിൽ ചിലരൊക്കെ കൊല്ലപ്പെടുന്നത് അൽഷിഫ ഹോസ്പിറ്റലിന് താഴെ അവർ ഭൂഗർഭ അറകളിൽ കണ്ടെത്തിയത് ഇസ്രായേലി ബന്ദികളുടെ ഡെഡ് ബോഡികളായിരുന്നു. ബന്ദികളിൽ ഒന്നൊന്നായി കൊന്ന് ഇവർ കലിയടക്കി തീരുകയാണ്. അതുകൊണ്ടാണ് ഹമാസ് ബന്ദികളെ വിട്ടു നൽകാം, നിങ്ങൾ വെടിനിർത്തു എന്ന് പറഞ്ഞപ്പോൾ ഇസ്രായേൽ അത് കേട്ടതായി പോലും നടിക്കാത്തത് എന്തുകൊണ്ടാ? ബന്ദികളിൽ ഓരോന്നിനെയും ഇവർ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണെന്നും ബന്ദികളെ വിട്ടുകിട്ടാൻ വേണ്ടിയിട്ടല്ല ഇവർ വെടിനിർത്താൻ ആവശ്യപ്പെടുന്നതെന്നും വളരെ കൃത്യമായി ഹമാസിന്റെ ചലനങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഇസ്രായേലിന് അറിയാം. അതുകൊണ്ടാണ് അപ്പോൾ അങ്ങോട്ട് കൊടുത്തു, ഇനിയും തിരിച്ചും വാങ്ങണ്ടേ,
ഏത് പ്രവർത്തനത്തിനും ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകില്ലേ. ഇവർ ആക്ഷൻ ഉണ്ടാക്കി, അതിന്റെ റിയാക്ഷൻ ആണെന്ന് അനുഭവിക്കുക, അല്ലാതെ മാർഗമൊന്നുമില്ല. നന്ദി.